ഹലോ വെൽക്കം ടു ഏഞ്ചൽസ് ഫുഡ് ആൻഡ് ക്രാഫ്റ്റ്. ഇന്ന് നമുക്ക് ഓവനും ഗ്രില്ലും ഇല്ലാതെ ഈസി ആയിട്ട് ചിക്കൻ അൽഫാം റെഡിയാക്കിയാലോ. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ ചിക്കൻ പീസസ് നല്ലോണം കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. 2 ലെഗ് പീസും അതുപോലെ തന്നെ വിങ്സിൻ്റെ 2 ചെറിയ പീസസുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചിക്കൻ പീസസ് ഞാൻ തൊലിയോടുകൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടിക്കല്ല് വെച്ച് ഇതുപോലെ ഒന്ന് ഇടിച്ചു കൊടുക്കുകയോ ചപ്പാത്തി കോല് വെച്ച് ഒന്ന് പതുക്കെ ഇടിച്ചു കൊടുക്കുകയോ ചെയ്യാം. ഉള്ളിലെ എല്ല് പൊട്ടിപ്പോവാതെ പതുക്കെ വേണം ഇടിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വരഞ്ഞെടുക്കാം. 2 വശവും നമുക്കിതൊന്ന് വരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ പീസസും ഞാനിവിടെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. കട്ടിത്തൈരാണ് കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ പേസ്റ്റ് ആക്കിയും ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ നാരങ്ങനീര് ചേർക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നല്ലോണം ഒന്നത് തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ ചിക്കനിൽ നല്ലോണം ഒന്നത് തേച്ച് പിടിപ്പിക്കാം. ആദ്യം നമുക്ക് ഓവനും ഗ്രില്ലും ഒന്നും ഇല്ലാതെ ഈസി ആയിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് റെഡിയാക്കി എടുക്കാവുന്ന അൽഫാമാണ് ഞാനിവിടെ കാണിക്കുന്നത്. നല്ലോണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിമിലേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, അതുപോലെ തന്നെ 1 ടീസ്പൂൺ നല്ല ജീരകം ചേർക്കാം. ഇതോടൊപ്പം തന്നെ 6 വറ്റൽ മുളകും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒരു റോസ്റ്റഡ് സ്മെല്ലൊക്കെ വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടതൊന്ന് അടിച്ചെടുക്കാം. മസാല പൊടിച്ചെടുത്തതിലേക്ക് നമുക്ക് 1 തക്കാളിയുടെ പകുതി ചേർക്കാം. അതോടൊപ്പം തന്നെ 1 സവാളയുടെ പകുതി, 1 പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 വെളുത്തുള്ളിയും നമുക്കിതിലേക്ക് ചേർക്കാം. ഒപ്പം തന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമുക്ക് 1/2 കപ്പ് മല്ലിയില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ അൽഫാമിൻ്റെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനിലേക്ക് ഈ മസാലക്കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവച്ച് നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ വരഞ്ഞിരിക്കുന്ന ഭാഗത്തൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ചേർത്ത് കൊടുക്കുക. കുറച്ച് നേരം നമ്മൾ കൈകൊണ്ട് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. അതോടൊപ്പം തന്നെ ലാസ്റ്റായിട്ട് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം പുരട്ടിയപ്പോൾ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. മിനിമം 4 മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിമിൽ പാൻ വെച്ച് അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. സ്ലോ കുക്കിംഗ് മെത്തേഡിലാണ് നമ്മൾ ഈ ചിക്കൻ അൽഫാം റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ മൂടി വെച്ച് വേണം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. ഒരു വശം റെഡി ആകുമ്പോഴേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇടയ്ക്ക് തിരിച്ചും മറിച്ചു വിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്.
സ്ലോ കുക്കിംഗ് മെത്തേഡിൽ നമ്മുടെ ചിക്കൻ നല്ലോണം റെഡിയായി കഴിയുമ്പോഴേക്കും നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ലാസ്റ്റായിട്ട് നമുക്ക് ഒരു ചിരട്ടയുടെ പീസ് കത്തിച്ച് അതൊന്ന് കിടത്തിയതിന് ശേഷം ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രത്തിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഒരു 5 മിനിറ്റും കൂടി നമുക്കിത് മൂടി വെക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റിൽ നമ്മുടെ ചിക്കൻ അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓവനും ഗ്രില്ലും ഒന്നും ഇല്ലാതെ ഈസി ആയിട്ട് സ്ലോ കുക്കിംഗ് മെത്തേഡിൽ നമുക്ക് ചിക്കൻ അൽഫാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക.